പാമ്പുപിടുത്ത വിദഗ്ധൻ വാവ സുരേഷിൻ്റെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി. മൂർഖൻ്റെ കടിയേറ്റ് അതീവ ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്ന സുരേഷിൻ്റെ തലച്ചോറിൻ്റെ പ്രവർത്തനം ഭാഗികമായി മെച്ചപ്പെട്ടു എന്ന സന്തോഷ വാർത്തയാണ് വന്നിരിക്കുന്നത്. രക്തസമ്മർദ്ദം സാധാരണ നിലയിലായി എന്ന് ഡോക്ടർ പറഞ്ഞു. ഹൃദയമിടിപ്പും സാധാരണ നിലയിലായിട്ടുണ്ട്. പ്രതീക്ഷിച്ചതുപോലെ സുരേഷിൻ്റെ ആരോഗ്യം മെച്ചപ്പെട്ടു വരുന്നത് ശുഭസൂചനയാണെന്ന് അദ്ദേഹത്തെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ പറഞ്ഞു. സുരേഷ് ഇപ്പോൾ തീവ്രപരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിലാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 4:30 കുറിച്ചി കരിനാട്ടു കവലയിൽ മൂർഖൻ പാമ്പിനെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് വലതു കാൽമുട്ടിന് മുകളിൽ വാവ സുരേഷിന് കടിയേറ്റത്. ആദ്യം കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. വാവ സുരേഷിനെ കടിച്ചത് ഒരാഴ്ചയോളമായി പ്രദേശത്തെ വിറപ്പിച്ച മൂർഖൻ പാമ്പായിരുന്നു. യൂത്ത് കോൺഗ്രസ് കുറിച്ചി മണ്ഡലം പ്രസിഡന്റ് കരിനാട്ടു കവല പട്ടശ്ശേരിയിൽ വാണിയപ്പുരക്കൽ വിജിത് നിജുമോൻ്റെ വീട്ടുവളപ്പിൽ കൂട്ടിയിട്ട കരിങ്കല്ലുകൾക്കിടയിലാണ് പാസിനെ കണ്ടത്. വാവ സുരേഷ് എത്താൻ വൈകുമെന്ന് അറിഞ്ഞതോടെ വീട്ടുകാർ വല കൊണ്ട് പാമ്പിനെ പിടിക്കാൻ ശ്രമം നടത്തിയെങ്കിലും സാധിച്ചില്ല. തുടർന്ന് കരിങ്കല്ലുകൂട്ടം വല കൊണ്ട് മൂടിയിട്ടു നാട്ടുകാർ. വാവ സുരേഷ് ഇന്നലെ എത്തിയെങ്കിലും അപകടത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് നടുവേദന ഉള്ളതിനാൽ കല്ലും മറ്റും നാട്ടുകാരാണ് മാറ്റിയത്. അവസാനത്തെ കല്ല് ഇളക്കിയതോടെ പാമ്പിനെ കണ്ടു. ഉടനെ സുരേഷ് പാമ്പിനെ പിടികൂടി. പാമ്പ് 4 തവണ ചാക്കിൽ നിന്ന് പുറത്തു ചാടി. 5 തവണ സുരേഷ് കാല് ചാക്കിനടുത്തേക്ക് നീക്കിവെച്ച് പാമ്പിനെ കയറ്റാൻ ശ്രമിച്ചപ്പോഴാണ് മൂർഖൻ്റെ കടിയേറ്റത്. സുരേഷിൻ്റെ കയ്യിൽ നിന്നു പിടിവിട്ടതോടെ പാമ്പ് വീണ്ടും ഇളക്കിയിട്ട കരിങ്കല്ലിൻ്റെ ഇടയിൽ ഒളിച്ചു. സുരേഷ് വീണ്ടും എത്തി കരിങ്കല്ല് നീക്കി പാമ്പിനെ പിടിച്ചു കാർഡ്ബോർഡ് ബോക്സിലാക്കി സ്വന്തം കാറിൽ കൊണ്ടുവച്ചു. പിന്നെ സ്വയം പ്രഥമ ശുശ്രൂഷ ചെയ്തു. കാലിൽ കടിയേറ്റ ഭാഗം വെള്ളം കൊണ്ട് കഴുകി രക്തം ഞെക്കിക്കളഞ്ഞു. തുണി കൊണ്ട് മുറിവൊക്കെ കെട്ടി. സുരേഷിൻ്റെ കാറിൽ തന്നെയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഡ്രൈവർക്ക് ആശുപത്രിയിലേക്കുള്ള വഴി പരിചയമില്ലാത്തതിനാൽ ഇടയ്ക്ക് നിജുവിൻ്റെ കാറിലേക്ക് സുരേഷിനെ കയറ്റി. യാത്രക്കിടെ സുരേഷ് സംസാരിച്ചിരുന്നതായി നിജു പറഞ്ഞു. എന്നാൽ ചിങ്ങവനത്ത് എത്തിയപ്പോൾ തല കറങ്ങുന്നതായി പറഞ്ഞു. നാട്ടകം സിമൻറ്റ് കവലയിലെത്തിയതോടെ ഛർദ്ദിച്ച് അവശനിലയിലായി. സുരേഷിനെ പാമ്പ് കടിക്കുന്നത് കണ്ട് നിന്ന നാട്ടുകാർ സംഭവസ്ഥലത്ത് തലകറങ്ങി വീണു. വീഴ്ചയിൽ തലയ്ക്ക് പരിക്കേറ്റയാളെ കോട്ടയത്ത് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സിനിമാ സീരിയൽ രംഗത്തെയും ഓൺലൈൻ രംഗത്തെയും പുതുപുത്തൻ വാർത്തകൾ അറിയുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ചെയ്തു വയ്ക്കുക.